ഹായ് ഓൾ, വിക്ടോറിയ ഡിസൈൻസിന്റെ എല്ലാ കസ്റ്റമേഴ്സിനും വ്യൂവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു. ഞാൻ അനിത. ഇന്ന് നമുക്ക് നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള പാർട്ടി വെയറിന്റെ സാരികളാണ്. നമുക്ക് അതിലേക്ക് പോകാം. ഫസ്റ്റ് വരുന്ന നല്ല സോഫ്റ്റ് സിൽക്കിൽ വരുന്ന നല്ല ബ്ലാക്ക് ബോഡി കളർ, നല്ല ബ്ലാക്ക് ഷെയ്ഡായിട്ട് അതിനകത്ത് നല്ല ഒരു കോപ്പറിന്റെ സിക്സാഗ് മോഡലിൽ വരുന്നതാണ് ആദ്യത്തെ പാറ്റേൺ വരുന്നത്. ഇതുണ്ടോ, ഇത് നല്ല ബോഡിയിൽ നല്ല ഫിറ്റ് ആയിട്ടിരിക്കുന്നത് കണ്ടോ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ബോഡി നമ്മൾ ഉടുത്തു കഴിയുമ്പോൾ നല്ല ആ ഒരു ഷേപ്പിൽ നല്ല ഫിറ്റ് ആയിട്ടിരിക്കുന്ന ടൈപ്പ്, നല്ല സോഫ്റ്റ് ആയ മെറ്റീരിയലാണ്. ഫുൾ ബോഡി വരുന്ന ഇതാണ്. ഇതിന്റെ ഒരു എൻഡില് വരുന്ന ബോർഡർ വരുന്നത് വളരെ ചെറുതായതും മറു എൻഡിൽ വരുന്നത് ഇത് കണ്ടോ, ഇതുപോലെ ഒരു തിക്കായതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ അഴിച്ചിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. പ്ലീറ്റ് ആയിട്ടാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഒതുങ്ങിയിരിക്കുന്ന സാരിയാണ്. ഫുൾ ബോഡിയിൽ വരുന്നത് അത് കണ്ടോ, ആ ഒരു 6 ആയിന്റെ ആ പാറ്റേണിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് അവൈലബിൾ ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇത് കണ്ടോ, ആ കോപ്പറിന്റെ ആ ഒരു ബ്ലാക്ക് ആ ഒരു കോമ്പിനേഷൻ കളറിൽ രണ്ട് ഇതുണ്ടോ, ഒരു സൈഡ് ഈ ബോർഡറുമായിട്ട് മറൈൻഡിൽ ആ ഒരു വീതിയുള്ള ബോർഡറുമായിട്ടാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഇതുപോലെയാണ് അതിന്റെ ബോഡി പാർട്ട് ഫുള്ള് വരുന്നത്. ഇതുപോലെ ഈ സിക്സാഗിന്റെ പാറ്റേണിലാണ് വരുന്നത്, ആ കോപ്പർ ചെറി വർക്കോട് കൂടിയിട്ട്. മുന്താണി വരുന്നത് ഇതുപോലെ നല്ല രസമുള്ള മുന്താണി കേട്ടോ. അതിനകത്ത് കുഞ്ഞു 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 ഒരു ഡയമണ്ടിന്റെ ആ ഒരു പാറ്റേൺ ആണ് അതിനകത്ത് വരുന്നത്, കോപ്പർ വർക്ക് വരുന്നത്. നല്ല ടാസൽസ് ഇതുണ്ട്, നല്ല ഹെവി ആയിട്ടുള്ള ടാസൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെ ആ ഒരു നേവി ബ്ലൂവിന്റെയും കോപ്പറിന്റെയും കൂടെ ബ്ലെൻഡ് ആയിട്ടാണ് കളർ വരുന്നത്. പ്രൈസ് വരുന്നത് 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ്റെ ഷെയ്ഡിലാണ്. അതിന്റെ കോപ്പറിന്റെ ഷെയ്ഡിലുള്ള 6 ആഗിന്റെ പാറ്റേൺ ആണ് ഇതിനകത്ത് വരുന്നത്. ബോർഡർ വരുന്നത് ഒരു എൻഡിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ല വീതിയോടുകൂടി മറു എൻഡിൽ വളരെ സിമ്പിളായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന മുന്താണി വരുന്നത് ആ ഒരു ചെറിയ ഒരു ഡയമണ്ട് ആ ഒരു ചെറിയ പാറ്റേണിൽ കാണാം. ഇതുപോലെയാണ് മുന്താണി വരുന്നത്, നല്ല ഭംഗിയുള്ള ടാസൽസോടുകൂടി. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ആ 2 കളറിൻ്റെയും കൂടെ കോമ്പിനേഷനുണ്ട്. റേറ്റ് എല്ലാം സെയിം തന്നെ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് കളറിലാണ് കേട്ടോ. കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ്. ഇതാണ് അതിന്റെ ബോഡി വരുന്നത്. ഇതുപോലെ മുന്താണി വരുന്നതും എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. എല്ലാ സാരീസിന്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ആ ഒരു ഡയമണ്ട് പോലെ ആ ഒരു ഷേപ്പിലാണ് ഒരു പാറ്റേണാണ് മുന്താണി വരുന്നത്. ടാസിൽ അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ആ പിങ്കിന്റെയും കോപ്പറിന്റെയും കൂടെ കോമ്പിനേഷൻ ആയിട്ട്. പ്രൈസ് വരുന്നത് 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്ന ഒരു ലാവണ്ടറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതുണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. മുന്താണി വരുന്നത് ആ ഒരു ഡയമണ്ട് ഷേപ്പിൽ വളരെ സ്മോൾ ആയിട്ടുള്ള ഒരു ഫ്ലവേഴ്സിലാണ് മുന്താണി വരുന്നത്. ഇതിനകത്തും ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ആ 2 കളറിന്റെ കൂടെ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ കളറിലാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല ഷെയ്ഡുകളാണ് എല്ലാം. ഇതുപോലെയാണ് ബോഡി വരുന്നത്. മുന്താണി വരുന്നത് ഇങ്ങനെ. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ടാസിൽ അവൈലബിൾ ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെ. പ്രൈസ് വരുന്നത് 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോവാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബേജ് കളറിലാണ്. ഇതുണ്ട്, ഇതുപോലെ നല്ലൊരു ഷെയ്ഡാണ്. ആയിട്ടുള്ളവർക്ക് കൊടുക്കാനൊക്കെ പറ്റുന്ന എല്ലാവർക്കും മാച്ച് ആവുന്ന കളർ ഷെയ്ഡാണ്. മുന്താണിയാണെങ്കിലും കണ്ട വളരെ ലൈറ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ബ്ലൗസ് പീസാണ് ഇത് കണ്ട ഇതുപോലെ. റേറ്റ് വരുന്ന എല്ലാം സെയിം തന്നെ, 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവണ്ടർ തന്നെ, കുറച്ചുകൂടെ നമ്മൾ ആദ്യം കണ്ടതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡില് ഇതുപോലെയാണ് അത് വരുന്നത്. ഇത് ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ള കളർ ഷെയ്ഡായിരുന്നു. നല്ല മുന്താണി വരുന്നത് ഇതുപോലെ. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ടാസിലുണ്ട് നല്ലൊരു ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഒത്തിരി എൻക്വയറീസ് വന്നിരുന്ന ഒരു കളറായിരുന്നു കേട്ടോ. പ്രൈസ് എല്ലാം ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതുണ്ടോ, ഇതുപോലെ ഇതൊരു റെയർ ഷെയ്ഡാണ്. നമുക്ക് ഒരു എന്താ പറയുന്നത്, സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു റെയർ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. മുന്താണി വരുന്നതും ആ ഒരു സെയിം പാറ്റേണിൽ തന്നെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ട് 2ന്റെ കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള കളർ. റേറ്റ് എല്ലാം സെയിം തന്നെ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ നല്ല ഡിമാൻഡ് ഉള്ള കളറായിരുന്നു കേട്ടോ. നമ്മൾ പല പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്ന കളറാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ.
അതിൻ്റെ മുന്താണി വരുന്നത് ഇതുപോലെയാണ്. നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു സാരി. ഇതിൻ്റെ കളറ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെ. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീകോക്കിന്റെ ബ്ലൂ ഷെയ്ഡിലാണ്. ഇതുണ്ട് ഇതുപോലെ. ഇതും അതുപോലെ തന്നെ നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കളറായിരുന്നു. ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെ, മുന്താണി വരുന്നത് ഇതുപോലെ. ഒത്തിരി പേര് ഒന്നിച്ച് പാർട്ടിക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ചോദിച്ചിരുന്നൊരു കളറാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെ. റേറ്റ് എല്ലാം സെയിം തന്നെ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ. ഇതുപോലെ. ഇതാണെങ്കിൽ എല്ലാവർക്കും മാച്ചാവുന്ന കളറൊക്കെയാണ്. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ മാച്ചാവുന്ന കളറ്. ഇതുപോലെയാണ് മുന്താണി വരുന്നത് ഇതുപോലെ. റോസ് പീസ് വരുന്നതും ആ രണ്ട് കളറിൻ്റെയും കൂടെ മിക്സ് ആയിട്ട് ബ്ലെൻഡ് ആയിട്ടാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ കളർ നല്ല ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതുണ്ടോ ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഫുൾ ബോഡി വരുന്ന ഇങ്ങനെ, മുന്താണിയുടെ പാറ്റേൺ വരുന്നത് സെയിം തന്നെ. ആ ഒരു കുഞ്ഞു ഡയമണ്ട് ഷേപ്പിലാണ് വരുന്നത്. നല്ല ടാസൽസ് കൊടുത്തിട്ടുണ്ട്. വേണ്ട നല്ല കളർ ഷെയ്ഡാണ് ഇത്. ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെ. റേറ്റ് വരുന്നത് 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്. ഇതുണ്ടോ ഇതൊരു റെയർ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നമുക്കങ്ങനെ സോഫ്റ്റ് സിൽക്കിൽ ഇത് വരുമ്പോൾ അങ്ങനെ ഒരു കിട്ടാത്തൊരു കളർ ഷെയ്ഡ് കൂടിയായിരുന്നു. മുന്താണി ആണെങ്കിലും വളരെ ലൈറ്റ് ആയിട്ടാണ് വരുന്നത്. രണ്ട് മിക്സ് കളർ ആണെങ്കിലും ബ്ലൗസ് പീസ് കണ്ടോ ഇതാണെങ്കിലും നല്ല ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. റേറ്റ് എല്ലാം സെയിം തന്നെ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ. ഇതുപോലെ നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. മുന്താണി വരുന്നത് ഇതുപോലെ. അതിനും നല്ലൊരു ടാസിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഷിന്റെയും റെഡും വൈറ്റും എല്ലാം കൂടെ വരുന്ന മിക്സ് ആയിട്ടുള്ള ടാസിലാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് രണ്ടിന്റെയും ബ്ലെൻഡ് ആയിട്ട് ആഷിന്റെയും കോപ്പറിന്റെയും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള കളറാണ് വരുന്നത്. പ്രൈസ് എല്ലാം സെയിം തന്നെ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്ന ഒരു ഒനിയന്റെ ഒരു നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. ബോഡി വരുന്നത്, മുന്താണി വരുന്നത് രണ്ട് കളറിൻ്റെ കൂടെ കോമ്പിനേഷൻ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ബ്ലൗസ് പീസ് വരുന്നത് ആ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ്. റേറ്റ് എല്ലാം സെയിം തന്നെ. നമുക്ക് ഇതിൻ്റെ അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നതും ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കളറാണ്. ആ ഒരു എക്സാക്റ്റ് കളർ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ബേജിന്റെ ഒരു ഗ്രേ ഒക്കെ കൂടി ഒരു ബ്ലാക്ക് ആയിട്ടുള്ള കളറാണ് വരുന്നത്. ഫുൾ ബോഡി വരുന്നത് ഇതുപോലെ. മുന്താണി വരുന്നത് ഇതുപോലെ. ഒത്തിരി ഡാർക്കറും അല്ല ഒത്തിരി ലൈറ്ററും അല്ലാത്തൊരു പ്രത്യേക കളർ ഷെയ്ഡാണ്. ഇതുണ്ട് ബ്ലൗസ് പീസ് വരുന്നത് രണ്ടിൻ്റെയും കൂടെ മിക്സ് ആയിട്ടുള്ള കളറ്. റേറ്റ് വരുന്നത് 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡിലാണ്. ഇതാണ്ടോ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. മുന്താണി വരുന്നത് ഇതുപോലെ. ഒത്തിരി പേര് ചോദിച്ചൊരു കളർ ഷെയ്ഡ്. നല്ല കളർ ലൈറ്റ് ഷെയ്ഡ് അത് തന്നെ. ബ്ലൗസ് പീസ്. പ്രൈസ് വരുന്നത് 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. ഇത് വരുന്നതും ഒരു പേസ്റ്റൽ ഷെയ്ഡിലെ കളറാണ്. ഒരു നമ്മൾ ആദ്യം കണ്ട ഒരു കളർ ഷെയ്ഡിന്റെ ഏകദേശം ഒരു സമയം വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ആ ഒരു ബേജും ഗ്രേയും ഒക്കെ കൂടെ കൂടി വരുന്നത് മിക്സ് ആയിട്ടുള്ള കളറിൽ ഈ ഒരു വേരിയേഷൻ ഉള്ളു ഇതിന് വരുന്നുള്ളൂ. ഫുൾ ബോഡി വരുന്ന പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. മുന്താണി വരുന്നത് പാറ്റേൺ എല്ലാം സെയിം തന്നെ. ഒരു ചെറിയ കളറിന്റെ വ്യത്യാസം വരുന്നുള്ളൂ. ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെ. റേറ്റ് എല്ലാം സെയിം തന്നെ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ആണ്. വേണ്ട മുന്താണി വരുന്നത് ഇതുപോലെ. അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ബ്ലൗസ് പീസും ഇതുപോലെ. എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെ. പ്രൈസ് വരുന്നത് 1560 രൂപ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ കളറിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. ഒണിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് കളർ എന്ന് പറയാം. നമ്മൾ നേരത്തെ ഒരെണ്ണം കണ്ടത് അതിന്റെ ഒരു ടോണൊക്കെ കളർ ഡിഫറെന്റ് ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഏതാണ്ടൊക്കെ സെയിം തന്നെയുള്ള കളർ തന്നെയാണ്. മുന്താണി വരുന്നത് ഇതുപോലെ. വേണ്ട ബ്ലൗസ് പീസ് അവൈലബിൾ ആണ്. ബ്ലൗസ് പീസ് വരുന്നത് ആ രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷൻ ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ്. റേറ്റ് എല്ലാം സെയിം തന്നെ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതുപോലെ. ഇത് നല്ലൊരു ഡിമാൻഡുള്ള കളറായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലൈറ്റ് ഷെയ്ഡ്. എല്ലാവർക്കും ചേരുകയും ചെയ്യുന്ന ഒരു കളർ ഷെയ്ഡാണ് പിസ്ത ഗ്രീൻ വരുന്നത്. മുന്താണി വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. എല്ലാ പാറ്റേൺസും സെയിം തന്നെയാണ്. ബ്ലൗസ് പീസ് വരുന്നത് ഇതുപോലെ. നമുക്ക് കുറേ ഏറെ കളേഴ്സ് ഉണ്ടെന്നേ ഉള്ളൂ. നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക്. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നതാണ്. ഡാർക്ക് ഒരു ഒനിയന്റെ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വേണ്ട ഇതാണ് ഫുൾ ബോഡി വരുന്നത്. മുന്താണി വരുന്നത് ആ ഒരു ഡയമണ്ട് ചെറിയ ചെറിയ ഡയമണ്ട് ഒരു പാറ്റേണിലാണ് വരുന്നത്.
ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ബ്ലൗസ് പീസ് വരുന്നത് രണ്ടിൻ്റെ കൂടെ ആ കോമ്പിനേഷൻ കളർ. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. റേറ്റ് എല്ലാം സെയിം തന്നെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പാർട്ടി വെയറിന്റെ സാരിയുടെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഐറ്റംസ് എന്നത്തെയും പോലെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ അതിനകത്ത് കൊടുത്തിരിക്കുന്ന കോഡ് നമ്പർ പറഞ്ഞു തരിക. അതുപോലെ തന്നെ ഇനി പാർട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് വേഗം പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.